എന്നാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അതല്ലെങ്കിൽ ഓരോരുത്തരുടെയും കബറിലേക്ക് സ്വർഗത്തിൽ നിന്നുള്ള മലായിക്കത്തുകൾ അവർക്ക് സമയം പോക്കിനായി ഒരുപാട് സമ്മാനങ്ങളുമായി കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഒരു നിസ്കാരം നാം നിർവഹിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ലഭിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഗുഡ്നസ് പാത്ത്, നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മിൽ നിന്ന് പല ആളുകളും മരണപ്പെട്ട് ഇന്ന് ഖബറിലാണ്. അള്ളാഹു അവരുടെയൊക്കെ ഖബറുകളെ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. വളരെയേറെ സൗഭാഗ്യങ്ങളുള്ള ഒരു മെസ്സേജാണ് ഇന്നത്തെ മെസ്സേജ്. നമ്മിൽ നിന്ന് പല ആളുകളും മരണപ്പെട്ട് അവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം, അതല്ലെങ്കിൽ ചില ആളുകളൊക്കെ ചെയ്തിട്ടുണ്ടാകും, ഇനി ഗുഡ്നസ് പാത്തിൻ്റെ പ്രേക്ഷകർ അവരുടെ കുടുംബത്തിൽ നിന്ന് ആര് മരണപ്പെട്ടാലും അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. മരണപ്പെട്ടാൽ ഏറ്റവും ഭയാനകമായ രാത്രിയാണ് ഖബറിലുള്ള ആദ്യ രാത്രി. നാം പല സ്ഥലങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് ഖബറിലുള്ള ഭയാനകതയും ഖബറിലുള്ള ഹിസാബുകളുമെല്ലാം. ഖബറിലുള്ള ഹിസാബ് 7 ദിവസം തുടരെ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് വരെ മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഈ ഖബറിലുള്ള അവസ്ഥ പല മഹാന്മാരും സ്വഹാബത്തും ഭയപ്പെട്ട് കരഞ്ഞത്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കരഞ്ഞത്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ കരഞ്ഞത് ഖബറിനെ കണ്ടിട്ടും ഖബറിലെ അവസ്ഥകളെ ആലോചിച്ചുമായിരുന്നു. കാരണം ദുനിയാവിൽ വെച്ച് എനിക്ക് പല ആളുകളും കൂട്ടിനുണ്ട്, അതുപോലെ തന്നെ മഹ്ഷറ വൻസഭയിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലമാണ്, സ്വർഗത്തിലായാലും നരകത്തിലായാലും ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലമാണ്, എന്നാൽ ഖബറിൽ ഞാൻ തനിച്ചാകുമല്ലോ, അവിടെ എനിക്ക് കൂട്ടിന് ആരാണുണ്ടാവുക എന്ന ചിന്തകളാണ് പല ആലിമീങ്ങളെയും കരയിപ്പിച്ചത്, പല ഔലിയാക്കന്മാരെയും കരയിപ്പിച്ചത് ഇത്തരം ചിന്തകളാണ്. എന്നാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അതല്ലെങ്കിൽ ഓരോരുത്തരുടെയും കബറിലേക്ക് സ്വർഗത്തിൽ നിന്നുള്ള മലായിക്കത്തുകൾ അവർക്ക് സമയം പോക്കിനായി ഒരുപാട് സമ്മാനങ്ങളുമായി കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഒരു നിസ്കാരം നാം നിർവഹിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ലഭിക്കുന്നത്. ആ നിസ്കാരം ഒരാൾ നിസ്കരിച്ചാൽ അയാൾക്ക് 40,000 ദറജ കിട്ടുമെന്നും അതുപോലെ തന്നെ 40 ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നും 40,000 ഉമറായിൻ്റെ പ്രതിഫലമെന്നും ലഭിക്കുമെന്നും ഒരുപാട് ആലിമീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. എങ്ങനെയാണ് ആ നിസ്കാരം നിർവഹിക്കേണ്ടത്? മരിച്ച മയ്യത്തിൻ്റെ ഖബറടക്കൽ കഴിഞ്ഞ് അന്ന് രാത്രി ഏത് ദിവസമാണോ ഖബറടക്കിയത്, ആ ഖബറടക്കിയതിൻ്റെ ആദ്യ രാത്രിയിലാണ് നാം നിസ്കാരം നിർവഹിക്കേണ്ടത്. സാധാരണ നിസ്കരിക്കാറുള്ള 2 നിസ്കാരം, സാധാരണ നിസ്കരിക്കാറുള്ള 2 റക്കാത്ത് നിസ്കാരം, ഒന്നാമത്തെ റക്കാത്തിലും 2-ാമത്തെ റക്കാത്തിലും ഒരുപോലെയാണ് സൂറത്തുകൾ ഓതേണ്ടത്. അഥവാ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ് നാം ആയത്തുൽ കുർസി 1 തവണ ഓതി സൂറത്തുൽ തകാസുർ അൽഹാക്കു മുത്തകാസുർ എന്ന സൂറത്തിനെ 1 തവണ ഓതി തുടർന്ന് 10 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഇങ്ങനെ 2-ാമത്തെ റക്കാത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസിയും അൽഹാക്കു മുത്തകാസുറും 10 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയാണെങ്കിൽ അത് നമുക്ക് വലിയ വിജയമായിരിക്കും. നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് അത് ഖബറിലേക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സദഖയുടെ പ്രതിഫലം ലഭിക്കുന്ന ഏറ്റവും വലിയ രക്ഷാകവചമാകുന്ന അമലായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഒന്നിരിക്കൽ മരണപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ ആദ്യ രാത്രിയിൽ ആദ്യ ദിനം അവർക്ക് വേണ്ടി സദഖകൾ കൊടുക്കുക, അതിന് കഴിയാത്തവരാണെങ്കിൽ ഈ നിസ്കാരം നിസ്കരിക്കുക എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഗുഡ്നസ് പാത്തിൻ്റെ ശ്രോതാക്കൾ, ഇനിയുള്ള നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടാൽ അവരുടെ ഖബറുകളിലേക്ക് അവർക്ക് ഖബറിൽ സമയം പോക്കിനു വേണ്ടി മലായിക്കത്ത് വരുന്ന ഈ നിസ്കാരം, സ്വലാത്തുൽ ഈനാസ് എന്ന് അറിയപ്പെടുന്ന ഈ നിസ്കാരം
നാം എല്ലാവരും നിസ്കരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സൊലാത്തുൽ ഉസല്ലി സൊലാത്തുൽ ഈനാസി, അതല്ലെങ്കിൽ നിസ്കാരം നിസ്കരിക്കുന്നതിൻ്റെ നീയത്ത് മരണപ്പെട്ട മയ്യത്തിൻ്റെ ഇന്നാലിന്ന മയ്യത്തിൻ്റെ പേര് പറഞ്ഞ് അവരുടെ കബറിൽ സമയം പോക്കാക്കാൻ വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നീയത്ത് വെച്ച് രണ്ട് റക്കാത്ത് നിസ്കരിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറുകൾ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മയും അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് പ്രേക്ഷകർ എല്ലാ സമയത്തും ദുആ ചെയ്യണമെന്ന് പറയാറുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഇൽമുകൾ നേടാനും ഒരുപാട് ഇൽമ് അറിവുകൾ ഒരുപാട് ഇബാദത്തുകൾ ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്ലീസ് വാച്ച് ആൻഡ് സബ്സ്ക്രൈബ് ഗുഡ്നെസ് പാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.